ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഫറോക്ക് ഡിപ്പോയിലെയും ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷന്റെ എലത്തൂർ ഡിപ്പോയിലെയും ടാങ്കർ ലോറികളിലെ ജീവനക്കാരാണ് വേതന വർധന ആവശ്യപ്പെട്ട് അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. കാസർകോട് മുതൽ മലപ്പുറം വരെ 5 ജില്ലകളിലേക്കുള്ള പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ എന്നിവയുടെ വിതരണം ഈ സമരത്തോടെ പൂർണ്ണമായും മുടങ്ങും. സാധാരണ ഓട്ടോറിക്ഷ പോലും ഓടാത്ത ഒരു സാഹചര്യം വരും. പെട്രോൾ പമ്പിലൊക്കെ ഇപ്പോഴത്തെ സ്ഥിതി, ഓരോ ദിവസം കച്ചവടം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇന്ധനമാണ് അവർ എടുക്കുന്നത്. ഓരോ ദിവസത്തേക്ക് ആവശ്യമുള്ള ഇന്ധനമാണ് അത്. ഒരു ദിവസം നിന്ന് പോയാൽ തന്നെ വളരെ പ്രയാസം വരും. അപ്പോൾ ഇത് ഒരു അനിശ്ചിതകാലം എന്ന് പറയുമ്പോൾ അതുകൊണ്ടുള്ള പ്രത്യാഘാതം എത്ര ഭീകരമായിരിക്കും എന്നുള്ളത് നമ്മൾക്ക് പോലും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഈ രണ്ട് ഡിപ്പോകളിൽ നിന്നായി 240 ടാങ്കർ ലോറികളാണ് വിവിധ ജില്ലകളിലേക്ക് സർവീസ് നടത്തുന്നത്. വാടകയുടെ 20% കമ്മീഷനാണ് ലോറികളിലെ 2 ജീവനക്കാർക്കുമായി ഉടമകൾ നൽകുന്നത്. ഇതിനുപകരം മിനിമം ശമ്പളം ഉറപ്പാക്കണമെന്നും ഇതിൽ തീരുമാനമാകും വരെ 25% കമ്മീഷൻ അനുവദിക്കണമെന്നുമാണ് തൊഴിലാളികളുടെ ആവശ്യം. ഈ ആവശ്യമുന്നയിച്ച് നടത്തിയ സൂചനാ പണിമുടക്കിനും ചർച്ചകൾക്കും പരിഹാരമാകാതെ വന്നതോടെയാണ് സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചത്. പെട്രോൾ ബങ്കുകൾ നിശ്ചലമായി, ജനജീവിതത്തെ ബാധിക്കാനിടയുള്ള സമരം ചർച്ചകളിലൂടെ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. ഇന്ത്യ വിഷൻ, കോഴിക്കോട്.